ഹലോ ഗായ്സ്, മച്ചന്മാരെല്ലാവർക്കും കിഡ്സ് വ്ലോഗ്സിൻ്റെ പുതുപുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ കണ്ടൻറ്റുകളൊന്നും ഇല്ലാതെ നമ്മളിവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ കണ്ടൻറ്റൊന്നും ഇല്ലായിരുന്നു നമുക്ക് ചെയ്യാനായിട്ട്. കാരണം എല്ലാവർക്കും അറിയാം, കൊറോണ ഇങ്ങനെ കൂടി വരുന്നു, ആലപ്പുഴ ഫുൾ ലോക്കാവുന്നു, നമ്മുടെ അടുത്തുള്ള ഏരിയസൊക്കെ ലോക്കായി. അപ്പോൾ നമുക്ക് പുറത്തോട്ടൊന്നും പോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമുക്ക് പുറത്ത് പോയിട്ടുള്ള വീഡിയോസൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ കണ്ടൻറ്റ് ഇല്ലാതെ ആലോചിച്ചിരുന്ന സമയത്താണ് എനിക്ക് ഐഡിയ തോന്നിയത്. കുട്ടനാട് 2 വിഷ്വൽസ് നിങ്ങളെ കാണിച്ചു 2 വീഡിയോയിലായിട്ട്. അപ്പോൾ കുട്ടനാട്ടിലെ മീൻ പിടിക്കുന്ന വീഡിയോസും കൂടെ നിങ്ങളെ കാണിക്കാൻ ഓർത്തു. അപ്പോൾ ചേട്ടൻ നമ്മൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ചേട്ടനായിട്ട് നമ്മളിവിടെ നേരെ കായലിൽ പോകുന്നു. അവിടുത്തെ അവർ സ്ഥിരം പോകുന്ന ആൾക്കാരാണ്. അപ്പം അവരുടെ കൂടെ നമ്മൾ പോയിട്ട് അവർ മീൻ പിടിക്കുന്ന അതെങ്ങനെയാണെന്നും അതിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പോകാനുള്ള വെള്ളം വന്നിട്ടുണ്ട്. നമ്മൾ ഈ വെള്ളത്തിലാണ് പോകുന്നത്. അപ്പോൾ ഗായ്സ്, നമ്മൾ വെള്ളം വിട്ട് പോവുകയാണ്, മീൻ പിടിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചേട്ടനാണ് നമുക്ക് വേണ്ടി വെള്ളം ഓടിക്കുന്നത്. അതുപോലെ തന്നെ വേറെ ചേട്ടൻ വെള്ളം വീശി നമുക്കുണ്ട്. മട വീണല്ലേ ഇവിടെ? അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം വീശാനുള്ള സ്പോട്ടിലെത്തേക്കുവാണ്. ഇവിടെ നമ്മൾ ആദ്യം വലയെറിയാൻ പോകുന്നത്. ഈ ചേട്ടാണ് നമുക്ക് വേണ്ടി വല വീശുന്നത്. എല്ലാ ദിവസവും വരുമോ ഇവിടെ വീശാനായിട്ട്? എല്ലാ ദിവസവും ഇവിടെ തന്നെയാണോ വരുന്നത്? വരും അല്ലേ? അപ്പോൾ ഏത് സമയങ്ങളിലൊക്കെയാണ് വരുന്നത്? വെളുപ്പിനെയൊക്കെയാണോ മീൻ കൂടുതൽ? അങ്ങനെയൊക്കെ ഉണ്ടോ? ഇപ്പം മൊത്തത്തിൽ കുറവാല്ലേ? അതെന്താ അതിന് കാരണം? എന്തോ ഇത്തോടത്തെ മഴയും വെള്ളവും ഒന്നും ഇല്ലാഞ്ഞിട്ടായിരിക്കാം. മഴയും വെള്ളമൊന്നും ആയില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പൊ വെളുപ്പിനൊക്കെ എഴുന്നേറ്റ് വരുന്നതിന്റെ ആ ഇത് കിട്ടാറില്ല അല്ലേ? ഇല്ല, അതിനുള്ള ഞങ്ങൾക്ക് പ്രയോജനമൊന്നും ഇല്ല. പിന്നെ വേറെ തൊഴിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ കൊറോണയും ലോക്ക്ഡൌൺ ഒക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ഇതിനു വേണ്ടി ഇറങ്ങുന്നതേ ഉള്ളൂ. ഓക്കെ. ഇവിടെ വലുതല്ലേ?
അപ്പോൾ ഗായ്സ് നമ്മുടെ മീൻ പിടുത്തമൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നേക്കുവാണ്. നമുക്ക് വിചാരിച്ച പോലെ ഞാൻ നിങ്ങളെ നല്ലപോലെ മീൻ പിടിക്കുന്ന കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നല്ല കാറ്റൊക്കെ ആയതുകൊണ്ട് നമുക്ക് വിചാരിച്ച പോലെ മീൻ പിടിക്കാൻ സാധിച്ചില്ല. പക്ഷേ നിങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു ആ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൻ കൂടെ എന്നെ വിളിയില്ല, ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായും വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ തീർച്ചയായും പറയുക. ഞാൻ അടുത്ത വീഡിയോയിൽ ഇമ്പ്രൂവ് ചെയ്യാം. അപ്പം എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണാം. ബൈ.